ഹലോ എവ്രി വൺ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് മൈ ഹാർട്ട് വിൽ ഗോ ഓൺ എന്ന പാട്ടിൻ്റെ റിവ്യൂ ആണ്. 2024 ഇംഗ്ലീഷ് പരീക്ഷയിൽ 6 മാർക്കിൻ്റെ ചോദ്യമായി വന്നതാണ് ഇത്. റൈറ്റ് എ റിവ്യൂ ഓഫ് ദ ഫിലിം സോങ് മൈ ഹാർട്ട് വിൽ ഗോ ഓൺ സ്ട്രെസ്സിങ് ഇറ്റ്സ് തീം ആൻഡ് ടെക്നിക്കൽ ഇഫക്ട്സ്. ഇതായിരുന്നു ചോദ്യം. നമുക്ക് ആൻസർ നോക്കാം. My Heart Will Go On is one of the most famous songs in the world. My Heart Will Go On ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഗാനങ്ങളിലൊന്നാണ്. This song is from the Hollywood movie Titanic. ടൈറ്റാനിക് എന്ന ഹോളിവുഡ് സിനിമയിലേതാണ് ഈ ഗാനം. The movie Titanic was released in 1997. 1997 ടൈറ്റാനിക് എന്ന ചിത്രം പുറത്തിറങ്ങിയത്. The song was sung by Celine Dion and the music was composed by James Horner. സെലിൻ ഡിയോൺ ആണ് ഈ ഗാനം ആലപിച്ചത്. ജെയിംസ് ഹോണർ ആണ് ഇതിന് സംഗീതം നൽകിയത്. The song became the identity of the movie and is still loved by people even today. ഈ ഗാനം ടൈറ്റാനിക് സിനിമയുടെ ഐഡന്റിറ്റിയായി മാറി ഇന്നും ആളുകൾ ഈ ഗാനം ഇഷ്ടപ്പെടുന്നു. The main theme of the song is love, loss and hope. പ്രണയം, നഷ്ടം, പ്രതീക്ഷ എന്നിവയാണ് ഈ ഗാനത്തിൻ്റെ പ്രമേയം. ദ മൂവി ടൈറ്റാനിക് ഈസ് അബൌട്ട് ജാക്ക് ആൻഡ് റോസ്. ടൈറ്റാനിക് സിനിമ ജാക്കിനെയും റോസിനെയും കുറിച്ചാണ്. They meet on the big ship named RMS Titanic and fall in love. RMS Titanic എന്ന വലിയ കപ്പലിൽ അവർ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. But the ship hits an iceberg and sinks and Jack dies to save Rose. എന്നാൽ കപ്പൽ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് മുങ്ങുകയും റോസിനെ രക്ഷിക്കാൻ ജാക്ക് മരിക്കുകയും ചെയ്യുന്നു. Even after such a big tragedy, the song gives us a message that true love never ends. ഇത്രയും വലിയ ഒരു ദുരന്തത്തിന് ശേഷവും യഥാർത്ഥ പ്രണയം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന സന്ദേശം ഈ ഗാനം നമുക്ക് നൽകുന്നു. The line, my heart will go on means that even when someone we love is not with us, their memories stay alive in our heart. My heart will go on എന്ന വരി അർത്ഥമാക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്നവർ കൂടെയില്ലെങ്കിലും അവരുടെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ സജീവമായി നിലനിൽക്കും എന്നാണ്. The song teaches us to be strong, to remember good times and to keep moving forward in life with hope. കരുത്തരായിരിക്കാനും നല്ല നിമിഷങ്ങൾ ഓർമ്മിക്കാനും പ്രത്യാശയോടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാനും ഈ ഗാനം നമ്മളെ പഠിപ്പിക്കുന്നു. The technical side of this song is also very special. ഈ ഗാനത്തിൻ്റെ സാങ്കേതിക വശവും വളരെ സവിശേഷമാണ്. The song starts with a soft Irish flute and a tin whistle. ഐറിഷ് ഫ്ലൂട്ട്, ടിൻ വിസിൽ ഇത് രണ്ടും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. ഇവ രണ്ടിൻ്റെയും ശബ്ദത്തോടെയാണ് ഈ ഗാനം ആരംഭിക്കുന്നത്. This sound reminds us of the sea and gives a calm but sad feeling. ഈ ശബ്ദം കടലിനെ ഓർമ്മിപ്പിക്കുകയും ശാന്തവും എന്നാൽ ദുഃഖം നിറഞ്ഞ ഒരു അനുഭൂതി നൽകുകയും ചെയ്യുന്നു. Slowly, violin, piano, drums and a full orchestra are added. പതുക്കെ വയലിൻ, പിയാനോ, ഡ്രംസ് എന്നിവയുടെ ശബ്ദവും ചേരുന്നു. This makes the song go from soft to powerful. ഇത് മൃദുവായ ഗാനത്തെ ശക്തമായതിലേക്ക് മാറ്റുന്നു. സെലിൻ ഡിയോൺസ് വോയിസ് ഇസ് ദ ഹാർട്ട് ഓഫ് ദ സോങ്. സെലിൻ ഡിയോണിൻ്റെ ശബ്ദമാണ് ഈ ഗാനത്തിൻ്റെ ഹൈലൈറ്റ്. ഷീ സിങ്സ് വിത്ത് എ ലോട്ട് ഓഫ് ഇമോഷൻ ആൻഡ് പവർ. സെലിൻ ഡിയോൺ വളരെയധികം വികാരങ്ങളോടെയാണ് ഈ പാട്ട് പാടുന്നത്. ഹെർ ഹൈ നോട്ട്സ് ആൻഡ് ക്ലിയർ പ്രൊനൗൺസിയേഷൻ മേക്ക് ദ ലിസണേഴ്സ് ഫീൽ ദ പെയിൻ ആൻഡ് ലവ് ഇൻ ദ സോങ്. സെലിൻ ഡിയോണിൻ്റെ ഉയർന്ന ശബ്ദവും വ്യക്തമായ ഉച്ചാരണവും പാട്ടിലെ വേദനയും പ്രണയവും ശ്രോതാക്കൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. The music, instruments and voice are mixed very well in the studio. സംഗീതവും വാദ്യോപകരണങ്ങളും ശബ്ദവും എല്ലാം ഇതിൽ വളരെ മികച്ച രീതിയിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. Because of this, every sound is clear and we can feel the depth of the song. ഇക്കാരണത്താൽ ഓരോ ശബ്ദവും വ്യക്തമായി കേൾക്കാനും പാട്ടിൻ്റെ ആഴം അനുഭവിക്കാനും സാധിക്കുന്നു. In the movie, the song is played at the end with the scenes of the Titanic and old Rose. സിനിമയുടെ അവസാന ഭാഗത്ത് പ്രായമായ റോസിൻ്റെ ദൃശ്യങ്ങൾക്കൊപ്പം ഈ ഗാനം കാണിക്കുന്നു. The music and visuals together make us very emotional and it helps us understand the ending of the movie better. സംഗീതവും ദൃശ്യങ്ങളും ഒത്തുചേർന്ന് നമ്മളിൽ വലിയൊരു വൈകാരിക അനുഭവം സൃഷ്ടിക്കുകയും സിനിമയുടെ അവസാനം കൂടുതൽ നന്നായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. മൈ ഹാർട്ട് വിൽ ഗോ ഓൺ ഈസ് നോട്ട് ജസ്റ്റ് എ ഫിലിം സോങ്. മൈ ഹാർട്ട് വിൽ ഗോ ഓൺ എന്നത് ഒരു സിനിമാ ഗാനം മാത്രമല്ല, ഇറ്റ് ഈസ് എ സോങ് അബൌട്ട് ഹ്യൂമൻ ഫീലിംഗ്സ്. അതൊരു മനുഷ്യവികാരത്തെക്കുറിച്ചുള്ള ഗാനമാണ്.
Because of its beautiful theme and perfect music, it won many awards, including the Oscar and Grammy. മനോഹരമായ പ്രമേയവും മികച്ച സംഗീതവും കാരണം ഓസ്കാറും ഗ്രാമിയും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഈ ഗാനം സ്വന്തമാക്കിയിട്ടുണ്ട്. It tells us that love is stronger than death and that we should always keep hope in our heart. മരണത്തെക്കാൾ ശക്തമാണ് പ്രണയമെന്നും എപ്പോഴും മനസ്സിൽ പ്രതീക്ഷ നിലനിർത്തണമെന്നും ഈ ഗാനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയുമാണ് മൈ ഹാർട്ട് വിൽ ഗോ ഓൺ എന്ന ഗാനത്തിൻ്റെ റിവ്യൂ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. താങ്ക്